അവൻ്റെ നല്ല നാമം ഇന്ന് പകലിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവ് തന്ന വലിയ നന്മകൾക്ക് ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു, നന്ദിയോട് സ്തോത്രം ചെയ്യുന്നു. സ്പിരിറ്റ് ലൈഫിലേക്ക് വന്ന എല്ലാവരെയും കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. താങ്ക് യു സോ മച്ച് ഫോർ ബീയിങ് ഇൻ സ്പിരിറ്റ് ലൈഫ് ആൻഡ് ഐ റിയലി അപ്രിഷിയേറ്റ് എവരിബഡി ആൻഡ് ഗോഡ് ബ്ലെസ് എവരിബഡി. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമാക്കി, ആൻഡ് ദിസ് ഈസ് എ മലയാളം മെസ്സേജ്. സോ ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമാക്കി ഒരു വേദഭാഗം വായിക്കാം. 1 ശമൂവേൽ പ്രവാചകന്റെ പുസ്തകം 30-ാം അധ്യായം അതിൻ്റെ താങ്ക് യു ജീസസ്. ഓക്കെ, അതിൻ്റെ 1 മുതലുള്ള വാക്യത്തിൽ പറയുന്നു, ദാവീദും അവൻ്റെ ആളുകളും 3-ാം ദിവസം സിഗ്ലാഗിൽ എത്തിയപ്പോൾ അമാലേക്യർ തെക്കേ ദേശവും സിഗ്ലാഗും ആക്രമിച്ചു, സിഗ്ലാഗിനെ ജയിച്ചു, അതിനെ തീ വെച്ച് ചുട്ടുകളഞ്ഞിരിക്കുന്നു. അവിടെയുള്ള വലിയവരും ചെറിയവരുമായ സ്ത്രീകളെ പിടിച്ചുകൊണ്ട് തങ്ങളുടെ വഴിക്ക് പോയതല്ലാതെ ആരെയും കൊന്നില്ല. ദാവീദും അവൻ്റെ ആളുകളും പട്ടണത്തിലേക്ക് വന്നപ്പോൾ അത് തീ വെച്ച് ചുട്ടിരിക്കുന്നതും ഭാര്യമാരെയും പുത്രന്മാരെയും അടിമകളായി കൊണ്ടുപോയിരിക്കുന്നത് കണ്ടു. അപ്പോൾ ദാവീദും കൂടെയുള്ള ജനവും കരയുവാൻ ബലമില്ലാതാകുമ്പോഴും ഉറക്കെ കരഞ്ഞു. ഇസ്രായേൽക്കാരി അഹിനോം. ഓക്കെ, റൈറ്റ്. 4-ാമത്തെ വാക്യം പറയുന്നു, അപ്പോൾ ദാവീദും കൂടെയുള്ള ജനവും കരയുവാൻ ബലമില്ലാതെ ആകുവോളം അവർ കരഞ്ഞു. നമുക്കറിയാം, ദൈവത്തിൻ്റെ അഭിഷിക്തനായ ദാവീദ്, ദൈവം തിരഞ്ഞെടുത്ത ദാവീദ്, ദൈവത്തിൻ്റെ അഭിഷേകം ചുമക്കുന്നവൻ, ദൈവത്തിൻ്റെ കൃപകൾ ചുമക്കുന്നവൻ, ദൈവത്തിൻ്റെ കോളിനെ, പർപ്പസിനെ ചുമക്കുന്ന ദാവീദിൻ്റെ ലൈഫിലേക്ക് ഇങ്ങനെ ഒരു വിഷയം വന്നപ്പോൾ ദൈവം അസാധാരണമായിട്ടുള്ളൊരു സൂപ്പർ നാച്ചുറൽ റിസ്റ്റോറേഷൻ അവൻ്റെ ലൈഫിൽ കൊടുക്കുക. ഹല്ലേലൂയ. അടുത്ത വാക്യം, 7-ാമത്തെ വാക്യം പറയുന്നത്, ദാവീദ് അബീമേലെക്കിന്റെ മകനായ അബ്യാഥാർ പുരോഹിതനോട് ഏഫോദ് ഇവിടെ കൊണ്ടുവരിക എന്ന് കൽപ്പിച്ചു. അബ്യാഥാർ ഏഫോദ് ദാവീദിന്റെ അടുക്കൽ കൊണ്ടുവന്നു. അപ്പോൾ ദാവീദ് യഹോവയോട്, ഞാൻ ഈ പരീക്ഷയെ പിന്തുടരണമോ അവരെ പിടിക്കുമോ എന്ന് ചോദിച്ചു. പിന്തുടരുക, നീ അവരെ നിശ്ചയമായി എത്തിപ്പിടിക്കും, സകലവും വീണ്ടുകൊള്ളും എന്ന് പരിശുദ്ധാത്മാവിന്റെ അരുളപ്പാട് ദാവീദിനോട് കൈമാറി. സകലതും ദാവീദിൽ നിന്നും അവർ എടുത്തുകൊണ്ടുപോയി. ദാവീദിന്റെ ഭാര്യമാരെ കൊണ്ടുപോയി, ദാവീദിന്റെ മക്കളെ, ദാവീദിന്റെ സ്വത്തിനെ, സകല വസ്തുതകളെയും, ദാസിമാരെ അവരെല്ലാം എടുത്തുകൊണ്ടുപോയി. ദാവീദ് ദൈവത്തോട് അരുളപ്പാട് ചോദിക്കുക, ഞാൻ ഈ പരീക്ഷയെ പിന്തുടരണമോ? ഇന്ന് പകലിൽ ഞാൻ ഈ സന്ദേശം കൈമാറുമ്പോൾ പരിശുദ്ധാത്മാവ് ആരോടൊക്കെ സംസാരിക്കുക, പിന്തുടരുക. നിങ്ങൾ പിന്തുടരുക, നിങ്ങളുടെ വിശ്വാസത്തെ പിന്തുടരുക, വചനത്തെ പിന്തുടരുക, ദൈവിക അഭിഷേകത്തെ പിന്തുടരുക, ദൈവം പറഞ്ഞ ദർശനത്തെ പിന്തുടരുക, നിങ്ങളുടെ മേലിൽ ദൈവം ഇട്ടിരിക്കുന്ന കോളിനെ, പർപ്പസിനെ, വിളിയെ പിന്തുടരുക. നിങ്ങളുടെ ഒല്ലായ്മയോ ഇല്ലായ്മയോ അതിനെ ബാധിക്കുവാൻ അനുവദിക്കരുത്. എന്തു തന്നെ നിങ്ങളുടെ ചുറ്റുപാടും വന്നാലും അതിനെ നിങ്ങൾ അനുവദിക്കരുത്. നിങ്ങൾ അതിനെ നിങ്ങളുടെ മനസ്സിൽ, നിങ്ങൾ അതിനെ നിങ്ങളുടെ ഹൃദയത്തിൽ അനുവദിക്കാത്തിടത്തോളം കാലം നിങ്ങൾ ജയാളിയാണ്. പിശാച് എപ്പോഴും തോൽക്കുന്നതും ഭയക്കുന്നതും വിട്ടുകളയുവാൻ മനസ്സില്ലാത്തവനെയാണ് അവൻ ഭയക്കുന്നതും, അവൻ അടുത്തു വരുവാൻ ഭയക്കുന്നതും, അല്ലെങ്കിൽ അവന് ട്രിക്കുകൾ ഉപയോഗിക്കുവാൻ ഭയക്കുന്നതും. വിട്ടുകളയുവാൻ മനസ്സിലാ. The people who doesn't want to give up, the devil always afraid of them. Look at the Bible says. നിങ്ങൾ വചനത്തിലേക്ക് നോക്കുക. ദാവീദ് തെറ്റ് ചെയ്തു, അവൻ ദൈവ വഴി വിട്ട് അല്പം ഒന്ന് പിന്മാറി. എന്നാൽ അവൻ അതിനെ കർത്താവിനോട് ക്ഷമ ചോദിച്ചു. നെവർ റിപ്പീറ്റഡ്. അവൻ പിന്നെ അതിനെ റിപ്പീറ്റ് ചെയ്തില്ല. അവൻ കർത്താവിനോട്, കർത്താവേ, എനിക്ക് നിന്റെ ദാസനായിരിക്കണം, നിന്റെ സന്നിധി വിട്ട് ഞാൻ എങ്ങോട്ട് പോകും? I cannot hide anywhere. I cannot go anywhere without your presence or from your presence of God. Hallelujah. ദൈവത്തിന്റെ വഴി വിട്ട് എനിക്ക് ഒരിടവും പോകാൻ കഴിയത്തില്ല. കാരണം ദൈവത്തിന്റെ വചനവും ദൈവത്തിന്റെ കൃപാവരങ്ങളുമാണ്, ദൈവത്തിന്റെ വിളിയാണ് എന്നെ ഞാനാക്കി മാറ്റുന്നത്. ഈ വെളിപ്പാട് പ്രാപിച്ച ദാവീദ് പറയുക, നിന്റെ സന്നിധി വിട്ട് ഞാൻ എങ്ങോട്ട് പോകും? ഇവിടെ ദാവീദിനോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുക, ദാവീദ്, നീ ഈ പരീക്ഷയെ പിന്തുടരണം, നീ പിടിച്ചെടുക്കാൻ പോവുക. നിനക്ക് തരാതെ പിന്നെ ഞാൻ ആർക്ക് തരും? ഇന്ന് പകലിൽ ഈ സന്ദേശം കേൾക്കുന്ന ഏതൊക്കെയോ ദൈവത്തിൻ്റെ മക്കളോട് ഞാൻ ആത്മാവിൽ ഒരു സന്ദേശം ഞാൻ കൈമാറുക. നിൻ്റെത് നിനക്ക് തന്നെയാണ്. അത് നിന്റെ കയ്യിൽ നിന്നും ആരും തട്ടിപ്പറിച്ചു കൊണ്ട് പോകത്തില്ല. ദൈവം അനുഗ്രഹിച്ചവനെ ആർക്ക് ശ്രമിക്കാൻ കഴിയും? ദൈവം തിരഞ്ഞെടുത്തവനെ ആര് വേണ്ടെന്ന് പറയും? ദൈവം ഉയർത്തിയവനെ ആർക്ക് താഴ്ത്താൻ കഴിയും? ദൈവം ക്ലീൻ ചെയ്തവനെ ആർക്ക് മലിനപ്പെടുത്താൻ കഴിയും? ആർക്കും കഴിയത്തില്ല. If God raises you up and nobody cannot pull you down. If God cleanses you, nobody cannot dirty, nobody cannot make you ugly. If God blesses you, who can curse you? Nobody in the world.
Listen me well in the Holy Ghost. Nobody cannot break it down because you are chosen and anointed one of the living God. Hallelujah. ഒന്ന് പറഞ്ഞേ, ഞാൻ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവനാണ്, ഞാൻ ദൈവത്താൽ വിടുതൽ പ്രാപിച്ചവനാണ്, ഞാൻ ദൈവത്തിന്റെ ഇഷ്ടങ്ങൾ ചെയ്യുന്നവനാണ്. ഉറക്കെ പ്രഖ്യാപിക്കുക. അടുത്ത വാക്യം പറയുന്നു, ഓ മൈ ഗുഡ്നസ്. ദാവീദ് അവനോട് ആ പരീക്ഷയുടെ അടുക്കിലേക്ക് നീ വഴി കാണിച്ചു തരുമോ എന്ന് ചോദിച്ചു. ഓക്കെ, ഞാൻ അടുത്തൊരു വാക്യത്തിലേക്ക് പോകട്ടെ. കർത്താവിന്റെ വചനം പറയുന്നു, ദാവീദും അവന്റെ കൂടെയുള്ളവരെ കരയുവാൻ ബലമില്ലാതാകുവോളും അവർ കരയുക. ഈ ഒരു അവസ്ഥയിൽ ഇരിക്കുമ്പോൾ ദാവീദിന് വേണ്ടി തമ്പുരാൻ ഇറങ്ങി വന്നു. ദാവീദിന്റെ കൂടെയുള്ളവർ പോലും ദാവീദിനെ കല്ലെറിയാൻ വേണ്ടി വരിക. ദാവീദ് തന്നെ അവന്റെ തോളിൽ തട്ടി, ദാവീദെ ഭയപ്പെടരുത്, നിന്റെ കൂടെ ദൈവമുണ്ട്. പലപ്പോഴും നിങ്ങൾ ഒറ്റപ്പെടുന്നു എന്നുള്ള തോന്നലുകൾ ആർക്കെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഞാനൊരു സന്ദേശം കൈമാറുക, നിങ്ങൾ ഒറ്റയ്ക്കല്ല, എൻ്റെ കർത്താവ് നിങ്ങളുടെ കൂടെയുണ്ട്. I promise you, I guarantee you, God is with you. ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്. ആരാ പറഞ്ഞ നിങ്ങൾ ഒറ്റയ്ക്കാന്ന്? ആരാ പറഞ്ഞ നിങ്ങൾ ഒറ്റയ്ക്ക് യുദ്ധം ചെയ്യാൻ പോവാന്ന്? ആരാ പറഞ്ഞ എന്തൊക്കെ നഷ്ടപ്പെട്ടെന്ന്? കണ്ടോ, ദൈവം തിരിച്ചു പിടിക്കാൻ പോവുക. ഓ, സ്തോത്രം പറഞ്ഞ എൻ്റെ ദൈവത്തിന്. Okay, hallelujah. Now, verse number 19. അവർ 17ാമത്തെ വാക്യം, ദാവീദ് അവരെ സന്ധ്യ മുതൽ പിറ്റേന്നാൾ വൈകുന്നേരം വരെ സംഹരിച്ചു. ഒട്ടകപ്പുറത്ത് കയറിപ്പോയ 400 ബാല്യക്കാർ അല്ലാതെ അവരിൽ ആരും ഒരുത്തനും ഒഴിഞ്ഞു പോയില്ല. അമാലേക്കർ അപഹരിച്ചു കൊണ്ടുപോയതൊക്കെയും ദാവീദ് വീണ്ടും കൊണ്ടു. തൻ്റെ 2 ഭാര്യമാരെയും ദാവീദ് ഉദ്ധരിച്ചു. അവർ അപഹരിച്ചു കൊണ്ടുപോയതിൽ ചെറുതോ വലുതോ പുത്രന്മാരെയോ പുത്രിമാരെയോ കൊള്ളയോ യാതൊന്നും കിട്ടാതിരുന്നില്ല. ദാവീദ് എല്ലാം മടക്കി കൊണ്ടുപോകുന്നു. പറഞ്ഞേ, ഞാനെല്ലാം മടക്കി കൊണ്ടുവരാൻ പോവുക. എൻ്റെ കുടുംബത്തിന് നഷ്ടത, എൻ്റെ അപ്പന് നഷ്ടത, എൻ്റെ മാതാപിതാക്കൾക്ക് നഷ്ടത, എൻ്റെ ദേശത്തിന് നഷ്ടത, എൻ്റെ രാജ്യത്തിന് നഷ്ടമായത് ഞാൻ മടക്കി കൊണ്ടുവരാൻ പോവുക. പറഞ്ഞേ. ഹല്ലേലൂയ. അടുത്ത കേട്ടോണം, 20ാമത്തെ വാക്യം, ദാവീദ് ആടുമാടുകളെ ഒക്കെയും പിടിച്ചു. അവയെ അവർ തങ്ങളുടെ 4 കാര്യങ്ങൾക്ക് മുൻപായി തെളിഞ്ഞു നടത്തിക്കൊണ്ട് ഇത് ദാവീദിന്റെ കൊള്ള എന്ന് പറഞ്ഞു. ദാവീദിനോട് കൂടെ പോരുവാൻ കഴിയാതെ വണ്ണം ക്ഷീണിച്ചു. ബാസോർ തോട്ടികൾ താമസിച്ചിരുന്ന 200 പേരുടെ ആടുകൾ ദാവീദ് എത്തിയപ്പോൾ അവർ ദാവീദിനെ കൂടെയുള്ള ജനത്തെയും എതിരേറ്റ് ചെന്ന് ദാവീദ് ജനത്തിന്റെ സമീപത്തൊക്കെയും കൂടെയുള്ള ജനത്തെയും എതിരേറ്റു ചെന്നു. ദാവീദ് ജനത്തിന്റെ സമീപത്ത് വന്നു അവരോട് കുശലം ചോദിച്ചു. എന്നാൽ ദാവീദിനോട് കൂടെ പോയവരിൽ ദുഷ്ടരും നീചരുമായ ഏവരും ഇവർ നമ്മോട് കൂടെ പോരാത്തതിനാൽ നാം വിടുവിച്ചു കൊണ്ടുവന്ന കൊള്ളയിൽ ഓരോരുത്തരുടെ ഭാര്യയും മക്കളെയും ഒഴികെ അവർക്ക് ഒന്നും കൊടുക്കരുത്, അവർ കൂട്ടിക്കൊണ്ട് പോയിക്കൊള്ളട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ദാവീദ്, എൻ്റെ സഹോദരന്മാരെ, നമ്മെ രക്ഷിക്കുകയും നമ്മുടെ നേരെ വരുന്ന പരീക്ഷയെ നമ്മുടെ കയ്യിൽ ഏൽപ്പിക്കുകയും ചെയ്ത ദൈവം യഹോവ നമുക്ക് തന്നിട്ടുള്ളതൊക്കെയും നിങ്ങൾ ഇങ്ങനെ ചെയ്യരുത്. ഓ മൈ ഗുഡ്നസ്. കർത്താവിൻ്റെ വചനം പറയുക, ദാവീദ് ദൈവം സകലതും മടക്കി കൊടുത്തു. അഭിഷിക്തന്മാരെന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറയുക, ദൈവം നിങ്ങൾക്ക് മടക്കി തരാൻ പോവുക. അഭിഷിക്തന്മാരെന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ ഞാൻ കൈമാറുക, ദൈവം നിങ്ങൾക്ക് മടക്കി തരാൻ പോവുക. യൗവനക്കാരായിട്ടുള്ള മക്കൾ കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി പ്രയോജനപ്പെടണമെന്ന് ആഗ്രഹമുള്ള, വിളി കേട്ട, നിയോഗമുള്ള, ദൈവശബ്ദം കണ്ട, കേട്ട, അറിഞ്ഞ, തിരിച്ചറിഞ്ഞ, രുചിച്ച മക്കൾ എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറയാൻ പോവാ, നിങ്ങൾക്ക് ആർക്കും കഴിയാതെ നിങ്ങൾ ചെയ്യാൻ പോവുക. ആരും ചെയ്തിട്ടില്ലാത്തത് നിങ്ങൾ ചെയ്യാൻ പോവുക. അവിടെ കർത്താവിൻ്റെ വചനം പറയുന്നു, ഒന്നും നഷ്ടമായില്ല. അവർ പറഞ്ഞൊരു കാര്യമാണ്, ഇത് ദാവീദിന്റെ കൊള്ള, ഇത് ദാവീദിന്റെ കൊള്ള, ഇത് ദാവീദിന്റെ കൊള്ള. നിങ്ങൾക്കറിയാവോ, ദാവീദിന്റെ സന്തതിയായി ജനിച്ചവനാണ് യേശു കർത്താവ്. They said this is a spoil of David. Listen me well in the Holy Ghost. And the Bible says and Jesus is the son of David, right? Now through Jesus, and Jesus saved this whole world. Now this is a spoil of Jesus. He paid the price. He sacrificed. He shed his blood. അവന്റെ രക്തം നമുക്ക് വേണ്ടി തന്നു. ഇത് യേശുവിന്റെ കൊള്ളയാണ്. ഈ ലോകരാജ്യം, ഈ രാജ്യം മുഴുവനും, ഈ രാജ്യത്തിലെ ജനങ്ങൾ മുഴുവനും യേശുവിന്റെ കൊള്ളയാണ്. മീൻസ് യേശുവിന്റെ വകയാണ്. From where Jesus got it back? From the hand of devil. പിശാചിന്റെ കയ്യിൽ നിന്നും യേശു കർത്താവ് അതിനെ റീസ്റ്റോർ ചെയ്തു. അത് യേശുവിന്റെ കൊള്ളയാണ്. ഞാൻ കൈമാറട്ടെ, ആത്മാക്കൾ നിങ്ങളുടെ സ്വന്തമായി മാറാൻ പോകുന്നു. ദേശങ്ങൾ നിങ്ങൾക്ക് സ്വന്തമായി മാറാൻ പോകുന്നു. രാജ്യങ്ങൾ നിങ്ങൾക്ക് സ്വന്തമായി മാറാൻ പോകുന്നു. പട്ടണങ്ങൾ നിങ്ങൾക്ക് സ്വന്തമായി മാറാൻ പോകുന്നു.
ഈ വചനം നിങ്ങൾ അതുപോലെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ പറഞ്ഞു, എൻ്റെ യേശു എനിക്ക് സ്വന്തമാക്കി തരാൻ പോവുക. God is about to do something great for me. God is gonna make the way for me. God is speaking to me. I know in my spirit, deep in my spirit, I know this is God is speaking. This is God who has anointed me. This is God. He's giving me the strength to go and restore all the nations and the kingdoms and destroy the work of devil in that place. ആ ദേശത്തിലെ പിശാചിനെ തകർത്ത് കളഞ്ഞിട്ട് നിനക്കുള്ളതിനെ എടുക്കുവാൻ ദൈവം നിനക്ക് അഭിഷേകം തന്നിരിക്കുക. ഹല്ലേലൂയ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ ചെയ്യുന്ന തൊഴിലിനെ അനുഗ്രഹിക്കട്ടെ, ശുശ്രൂഷ അനുഗ്രഹിക്കട്ടെ, തലമുറകളെ അനുഗ്രഹിക്കട്ടെ. ദൈവം വർദ്ധിപ്പിക്കാൻ വേണ്ടി പോവുക. ഞാനൊരു വാക്ക് പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ പിതാവേ, കർത്താവേ, ഞാൻ എൻ്റെ ജനത്തിനായി സ്തോത്രം ചെയ്യുന്നു. നിന്റെ മക്കളെ അവിടെ നിന്ന് ധാരാളമായി അനുഗ്രഹിക്കണമേ. ദൈവത്തിൻ്റെ പ്രസാദ വർഷവും ദൈവത്തിൻ്റെ നന്മയും നിന്റെ മക്കളുടെ മേലിൽ എൻ്റെ യേശു ഇട്ടുകൊടുത്തതിനായി അത്ഭുതങ്ങൾ, അടയാളങ്ങൾ നിന്റെ മക്കൾ കാണട്ടെ, കേൾക്കട്ടെ, അനുഭവിക്കട്ടെ. അവർക്കൊന്നും നഷ്ടമാകരുത്. എന്തൊക്കെയാണോ അവർ നഷ്ടപ്പെട്ടെന്ന് അവർക്ക് തോന്നുന്നത്, കർത്താവേ, അവർ തിരിച്ചു പിടിക്കട്ടെ. അവർ തിരിച്ചു പിടിക്കട്ടെ. ഒന്നും നഷ്ടമായി പോകരുത്. ഈ യേശുവിന്റെ വചനം അവരുടെ ലൈഫിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ അതൊരു വലിയ ലാഭമായി മാറട്ടെ കർത്താവേ. അത് സംഭവിച്ചതിനായി ദൈവത്തിന്റെ കൃപ കൂടെ ഇരിക്കണമേ. ദൈവത്തിന്റെ സാന്നിധ്യം കൊണ്ട് മറയ്ക്കണം. പ്രാർത്ഥന കേട്ടല്ലോ യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ദിസ് ഈസ് പാസ്റ്റർ സാം കിങ് ഫ്ലെയിം ആൻഡ് സൈനിങ് ഔട്ട്. ആൻഡ് സബ്സ്ക്രൈബ് അവർ ചാനൽ. നമ്മുടെ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെയുള്ള സന്ദേശങ്ങൾ കേൾക്കുവാൻ, ദൈവത്തിന്റെ വചനത്തിൽ ഉറയ്ക്കുവാൻ, ബലപ്പെടുവാൻ ഷെയർ ചെയ്യും. മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യും. അവർ കേൾക്കട്ടെ, കാണട്ടെ, ദൈവത്തിന്റെ വലിയ ഭാഗങ്ങളായി മാറട്ടെ. Okay, God bless everybody. Thank you so much for watching this video. Signing out. This is Pastor Sam King Flay.